എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ആദ്യത്തെ ഞാനിങ്ങനെ പോയിന്റുകളൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്, ഇല്ലെങ്കിൽ എൻ്റെ പിടിയിൽ നിന്ന് തന്നെ വിട്ടുപോകും. അതുകൊണ്ട് ആദ്യത്തെ കാര്യം തന്നെ ഇവിടെ വിശദീകരിക്കേണ്ടത് എന്തുകൊണ്ട് മഹർഷി മതം എന്ന് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഹിന്ദു മതം എന്നാണ് സാധാരണ വ്യവഹരിച്ചു വരുന്നത്. ഹിന്ദുമതം, ഹിന്ദുത്വം, ഹിന്ദു സംസ്കാരം, ഇങ്ങനെ പല രീതിയിൽ അവസരവാദപരമായിട്ട് ധാരാളം ദുരുപയോഗിക്കപ്പെട്ട് വഷളായ ഒരു വിളിനാമമാണ്, അല്ലെങ്കിൽ ഒരു തെറ്റായ വിളിനാമമാണ് ഹിന്ദു മതം എന്നുള്ളത്. അത് സാന്ദർഭികമായിട്ട് ചില സമയങ്ങളിൽ ഞാനും ഉപയോഗിക്കാറുണ്ട്, ഇപ്പോഴും ഉപയോഗിക്കും, ഈ പ്രസംഗത്തിൽ തന്നെ ഉപയോഗിച്ചെന്ന് വരും. പക്ഷേ അത് ആധികാരികമല്ല എന്നുള്ള പൂർണ്ണ ബോധ്യം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഹിന്ദു എന്ന വാക്ക്, ആ ശബ്ദം ഒരു തവണ പോലും വേദങ്ങളിലോ ഉപനിഷത്തുക്കളിലോ ഇതിഹാസ പുരാണങ്ങളിലോ ശങ്കരാചാര്യരുടെ ഭാഷ്യകൃതികളിലോ അതുപോലെ തിരുവള്ളുവരുടെയോ പൂന്താനത്തിൻ്റെയോ കൃതികളിലോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ ഈ മഹാമതികൾ ആരും ഉപയോഗിക്കാത്ത ഒരു പദം ഉപയോഗിച്ചിട്ട് സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള, അതിൻ്റെ ഒരുപാട് ഗുണങ്ങളും ദോഷങ്ങളുമുള്ള ഈ പാരമ്പര്യത്തെയും ആ പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ചയെയും വ്യവഹരിക്കാൻ ഹിന്ദു എന്ന വാക്ക് ഉപയോഗിക്കുന്നത് തെറ്റാണ് എന്നതുകൊണ്ടാണ് മഹർഷി മതം എന്ന് ഉപയോഗിക്കുന്നത്. മഹർഷി മതം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇവിടെ ഋഗ്വേദം മുതൽ ഇങ്ങേയറ്റത്ത് നാരായണ ഗുരു വരെ ഉള്ളവർ ഉൾക്കൊണ്ടതെന്തോ അതിനെയാണ്. അതാണ് ആദ്യത്തെ കാര്യം. ഇനി രണ്ടാമത്തൊരു കാര്യം, കുറച്ച് വളരെ ഫിലോസഫിക്കലായിട്ടുള്ളൊരു ഭാഷയിലാണ് എനിക്കത് പറയാൻ പറ്റുള്ളൂ. ഞാനതിനെ കുറഞ്ഞ സമയം കൊണ്ടൊന്ന് വിശദീകരിക്കാനും ശ്രമിക്കുന്നുണ്ട്. രണ്ടാമത്തൊരു പോയിന്റ്, ഈ മതത്തിന് അതിൻ്റേതായ ചില സ്വഭാവ വിശേഷങ്ങളുണ്ട്. ആ സ്വഭാവ വിശേഷം എന്താണ്? അതിൻ്റെ ഒരു സ്വത്വ സ്വഭാവം എന്താണ്? അതിനെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. അത് സത്യത്തോടുള്ള സമീപനപരമായ സമഗ്രതയിൽ, സമഗ്രതയാൽ താർക്കിക സങ്കീർണവും സത്യത്തിൻ്റെ ആവിഷ്കാര വൈവിധ്യങ്ങളാൽ അത്യന്തം സുന്ദരവും സത്യസാധനയിലും സാക്ഷാത്കാരത്തിലും സ്വാതന്ത്ര്യം മാർഗവും സ്വഭാവവുമായ ഒരേ ഒരു മാനവിക മതമാണ് മഹർഷി മതം. ഒരേയൊരു മാനവിക മതം എന്ന വിശേഷണം ആധിപത്യം സൂചിപ്പിക്കാനല്ല, അന്യാദൃശ്യത വ്യക്തമാക്കാൻ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് മഹർഷി മതത്തിൻ്റെ കാതലായ സ്വഭാവം? ഒന്നത് താർക്കിക സങ്കീർണമാണ്. മൊത്തം ഇന്ത്യൻ ഫിലോസഫിയുടെയും ഇന്ത്യൻ ഹിസ്റ്ററിയുടെയും ഒക്കെ പശ്ചാത്തലം നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഭയങ്കര താർക്കിക സങ്കീർണമായിട്ടുള്ള ഒരു പദ്ധതിയാണത്. രണ്ട്, പലതരത്തിലുള്ള ആവിഷ്കാര വൈഭവങ്ങളാൽ, അതിൻ്റെ വൈവിധ്യങ്ങളാൽ അങ്ങേയറ്റം സുന്ദരവുമാണത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ യൂണിഫോമിറ്റിയിലല്ല അഴക്. അഴക് എപ്പോഴും മൾട്ടിവേഴ്സിറ്റിയിലാണ്. ഈ യൂണിവേഴ്സിറ്റിയിൽ എപ്പോഴും അഴക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്, സൗന്ദര്യം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. മൾട്ടിവേഴ്സിറ്റിയിലാണ് എപ്പോഴും അതിൻ്റെ അഴക് വരുന്നത്. ആ അഴകിൻ്റെ ഒരു വിളിനാമം മാത്രമാണ് നമ്മൾ ഈ പറയുന്ന ബഹുസ്വരത എന്നൊക്കെ
പറയുന്നത്. ഇപ്പൊ ഒരാൾ സാന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് സംഗീതാവില്ല, അത് ഒരു ഓരിക്കുറുക്കന്റെ മറ്റൊരു വകഭേദം മാത്രമേ ആവുള്ളൂ. മറിച്ച് സാ രി ഗ മ പ ദ നി ഇങ്ങനെ പറയുമ്പോഴാണ്, പല സ്വരങ്ങൾ ചേരുമ്പോഴാണ് അത് സുന്ദരമായ ഒരു ശബ്ദാവിഷ്കാരമായിട്ട് മാറുന്നത്. അപ്പൊ ഇന്ത്യയുടെ ഈ മഹർഷി മതത്തിൽ അത്രയ്ക്ക് വൈവിധ്യം കൊണ്ടുള്ള ഒരു സൗന്ദര്യം ഉണ്ട്. അതിനെ തകർക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് നടപ്പാക്കപ്പെടുന്നില്ല, നടപ്പാവുകയും ഇല്ല. മൂന്നാമത്തെ കാര്യം, സത്യസാക്ഷാത്കാരത്തിലും അതിൻ്റെ സാധനയിലുമുള്ള സ്വാതന്ത്ര്യമാണ്. എനിക്ക് സത്യത്തെ അല്ലെങ്കിൽ ഈശ്വരനെ ആരാധിക്കാൻ ഇതുവരെ എൻ്റെ ഗുരുനാഥൻ പോലും അവലംബിച്ച രീതി തന്നെ അവലംബിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ആ ഒരു നിർബന്ധം എൻ്റെ ഗുരുനാഥൻ എന്നെ അടിച്ചേൽപ്പിക്കില്ല. എനിക്ക് ശേഷം എനിക്ക് ആരെങ്കിലും ശിഷ്യപ്പെടുകയാണ് എങ്കിൽ ആ ശിഷ്യന് ഞാനും എൻ്റേതായൊരു മാർഗം ഒഴിച്ച് മറ്റൊരു മാർഗവുമില്ല എന്ന അടിച്ചേൽപ്പിക്കൽ അയാളിലേക്ക് നടത്തില്ല. അതാണ്, അതായത് സത്യസാധന, സത്യത്തെ അറിയാനുള്ള മാർഗത്തിലും സത്യത്തെ സാക്ഷാത്കരിക്കുന്നതിലുമുള്ള സ്വാതന്ത്ര്യം, അത് ഇവിടെ വളരെ കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞത് എന്താണ് ഇന്ത്യൻ മതത്തിൻ്റെ സന്ദേശം, ഇന്ത്യയുടെ സന്ദേശം എന്താണ്. ഇന്ത്യയുടെ സന്ദേശം ഇത്രയേ ഉള്ളൂ: മാനസിക സ്വാതന്ത്ര്യം, വാചിക സ്വാതന്ത്ര്യം, കായിക സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന് വള്ളത്തോൾ എന്ന് പറഞ്ഞ സ്വർണക്കൂട്ടിൻ്റെ ഉള്ളിലാണെങ്കിലും തത്തയ്ക്ക് സ്വർണം കൊണ്ട് ഉണ്ടാക്കിയ കൂടിലാണ് ഞാൻ കിടക്കുന്നത് എന്ന അഭിമാനം ഒരിക്കലും ഉണ്ടാവില്ല. അതിനെ സംബന്ധിച്ച് അത് ഭയങ്കര ദുരന്തമാണ്. കൂട് സ്വർണം കൊണ്ടുള്ളതായാലും ശരി, കാരിരുമ്പ് കൊണ്ടുള്ളതായാലും ശരി, അതിനത് തടവറയാണ്. അതിന് ആകാശത്ത് പാറിക്കളിക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് അതായി നിന്നുകൊണ്ട് ആനന്ദിക്കാൻ കഴിയുകയുള്ളൂ. ഇതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പൊ ഈ മൂന്ന് പോയിന്റ് ഇന്ത്യയുടെ ചരിത്രത്തിൽ എങ്ങനെയൊക്കെ പ്രവർത്തിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടി ഒന്ന് ഓട്ടപ്രദക്ഷിണം നടത്തി നമുക്ക് പോവാം. ഇപ്പോ വേദത്തിലെ ഒരു ആഹ്വാനം, ശ്രോതവ്യോ മന്തവ്യോ നിധിധ്യാസിതവ്യഹ എന്നുള്ളതാണ്, നിധിധ്യാസിതവ്യഹ എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഈ ശ്രോതവ്യോ മന്തവ്യോ? നിങ്ങളൊരു കാര്യം കേൾക്കുക, കേട്ടതുകൊണ്ട് കാര്യമൊന്നുമില്ല, കേട്ടാൽ നിങ്ങൾ അനുസരിക്കണമെന്നില്ല, ഒരു നിർബന്ധവുമില്ല, കേൾക്കുക. പിന്നെ മന്തവ്യവും, മനനം ചെയ്യുക, കേട്ടതിനെ പറ്റി ചിന്തിക്കുക. ചിന്തിച്ച് ബോധ്യം പെട്ടെങ്കിൽ മാത്രം അതിനെ നിങ്ങളുടെ ധ്യാന വിഷയമാക്കുക. ധ്യാനം എന്ന് പറഞ്ഞാൽ ഇടമുറിയാതെ അതുമായി ഇഴുകിച്ചേർന്ന് നിൽക്കലാണ്. ഈ മനനം എന്ന് പറയുന്ന പ്രക്രിയയെ ഒഴിവാക്കിയിട്ട് ഇന്ത്യയിൽ ഒരു മത സമ്പ്രദായവും നിലനിന്നിട്ടില്ല, നിലനിൽക്കുന്നില്ല. അത് വിഗ്രഹാരാധന ഉള്ളതാണെങ്കിലും ശരി, വിഗ്രഹാരാധന ഇല്ലാത്തതാണെങ്കിലും ശരി, അത് നാമജപം ഉള്ളതാണെങ്കിലും ശരി, നാമജപം ഇല്ലാത്തതാണെങ്കിലും ശരി, ഈശ്വരൻ ഉള്ളതാണെങ്കിലും ശരി, ഈശ്വരൻ ഇല്ലാത്തതാണെങ്കിലും ശരി. അപ്പൊ മനനമാണ് ഇന്ത്യൻ മത പാരമ്പര്യത്തിൻ്റെ ഒരു അടിസ്ഥാന സത്ത എന്ന് പറയുന്നത്. ഇത് മനനമാണോ ഇതിൻ്റെ അടിസ്ഥാന സത്ത? സംശയം വരാം. ആ സംശയത്തിനുള്ള മറുപടി നമുക്ക് ബുദ്ധനിൽ കൂടെ തുടങ്ങാം. ബുദ്ധൻ പറയുന്നൊരു കാര്യം, പരീക്ഷ്യ മദ്വജോ ഗ്രാഹ്യം ഭിക്ഷവോ നതു ഗൗരവാത് എന്നാണ്. പരീക്ഷ്യ മദ്വജോ ഗ്രാഹ്യം ഭിക്ഷവോ നതു ഗൗരവാത് എന്നാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? എൻ്റെ വാക്കുകൾ എന്നോടുള്ള പ്രത്യേക ഇഷ്ടത്താലോ ബഹുമാനത്താലോ മാത്രം നിങ്ങൾ ഉൾക്കൊള്ളരുത്. നിങ്ങൾ
എന്റെ വാക്കുകളെ പരീക്ഷിച്ച് ബോധ്യപ്പെട്ടിട്ട് മാത്രം സ്വീകരിക്കുക. ഒരു വലിയ മഹാഗുരു അദ്ദേഹത്തിന്റെ എണ്ണമറ്റ ശിഷ്യന്മാരുടെ മുമ്പിൽ നടത്തിയ പ്രസ്താവനയാണ്. ഇതേ പ്രസ്താവന നമുക്ക് ഭഗവത്ഗീതയിലും ഭഗവത്ഗീതയുടെ അവസാന ഭാഗത്ത് കാണാം. വിമർശൈ ദശേഷേണ യഥേച്ഛസി തഥാ കുരു. നിങ്ങൾക്ക് അല്ലയോ അർജുന, ഞാൻ നിന്നോട് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി എൻ്റെ ഓരോ വാക്കും നിശേഷം യാതൊന്നും അവശേഷിക്കാത്ത വിധത്തിൽ നീ വിമർശനം ചെയ്യുക. വിമർശനം ചെയ്തിട്ട് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രം സ്വീകരിക്കുക. ഇത് ഭഗവത്ഗീതയിൽ നിന്ന് ബുദ്ധൻ കോപ്പി അടിച്ചതാണോ, ബുദ്ധനിൽ നിന്ന് ഭഗവത്ഗീത കോപ്പി അടിച്ചതാണോ എന്നുള്ള തർക്കങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഒരു കൗതുകം, ഒരു തർക്ക കൗതുകം എന്നതിനപ്പുറത്ത് അതിൻ്റെ എസൻസിൽ യാതൊരു വ്യത്യാസവും ആ ചർച്ച കൊണ്ട് ഉണ്ടാവുന്നതല്ല എന്നുകൂടി ആനുഷംഗികമായിട്ട് സൂചിപ്പിക്കുകയാണ്. ഇനി നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ കൗടല്യൻ്റെ കൗടല്യ അർത്ഥശാസ്ത്രം, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സാമൂഹിക പുസ്തകമാണ് കൗടല്യൻ. മനുസ്മൃതി അല്ല, മനുസ്മൃതിയേക്കാൾ ആധികാരികവും ആധുനികവുമാണ് കൗടല്യൻ്റെ അർത്ഥശാസ്ത്രം. കൗടല്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ കൗടല്യൻ പറയുന്നൊരു കാര്യം, പ്രതീപ സർവവിദ്യാനാം ഉപായ സർവകർമ്മണാം ആശ്രയ സർവധർമാണ ശാശ്വതാനീഷികി മതം എന്നാണ്. ഇതിൽ ശാശ്വതാനീഷികി മതം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതിലെ കൗടല്യൻ്റെ അഭിപ്രായം ഇതാണ്, എല്ലാ വിദ്യകളുടെയും പ്രദീപം അതിൻ്റെ പ്രശോഭന തലമായിരിക്കുന്നതും എല്ലാ കർമ്മങ്ങളും ചെയ്യണമോ ചെയ്യേണ്ടോയോ എന്ന് തീരുമാനിക്കാൻ പറ്റുന്ന ഉപായവും എല്ലാ ധർമ്മങ്ങൾക്കും ആശ്രയവും ആയിട്ടുള്ളത് ഒന്നേയുള്ളൂ അനീഷികിയാണ്. അനീഷികി എന്ന് പറഞ്ഞാൽ അർത്ഥം തർക്കം, അന്വേഷണം, വിട്ടുവീഴ്ചയില്ലാത്ത വിമർശനം എന്നൊക്കെയാണ്. ഇനി നമുക്ക് അപ്പം നമുക്ക് മനസ്സിലാവും ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് വേദങ്ങളെ ആസ്പദമാക്കിയിട്ട് വിവിധ തരത്തിലുള്ള സമ്പ്രദായങ്ങൾ, യാഗങ്ങളും മറ്റൊക്കെ ഉണ്ടായി എന്നുള്ളതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ആറ് തരത്തിലുള്ള ദർശന പദ്ധതികളാണ് ഇന്ത്യയിൽ ഉണ്ടായത്. ആറ് തരത്തിലുള്ള ദർശന പദ്ധതികൾ, വേദത്തെ വിമർശിക്കുന്ന ദർശന പദ്ധതികളും ഇന്ത്യയിൽ ഉണ്ടായി. വേദത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ വേദത്തിലെ പല അന്ധവിശ്വാസങ്ങളെയും ചോദ്യം ചെയ്യുന്ന പദ്ധതികളും ഇന്ത്യയിൽ ഉണ്ടായി. അപ്പൊ അതിൽ വേദത്തെ വിമർശിച്ചുകൊണ്ടുണ്ടായ പദ്ധതികളിൽ ഏറ്റവും ജനകീയമായതും ഏറ്റവും ഉത്കൃഷ്ടമായതുമാണ് ബൗദ്ധമതം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ബൗദ്ധമതത്തിൻ്റെ ഒരു വലിയ പ്രഘോഷകനും പ്രാമാണികനുമായിരുന്നു ക്രൈസ്തവ മതത്തിൽ തോമസ് അക്വീനാസിനുള്ള സ്ഥാനം പോലെ ഒരു സ്ഥാനം തീർച്ചയായും കൽപ്പിച്ചു കൊടുക്കാവുന്ന ഒരു മഹാത്മാവാണ് ധർമ്മകീർത്തി. ധർമ്മകീർത്തി പറയുന്നൊരു അദ്ദേഹം ബ്രാഹ്മണനായിരുന്നു, പിന്നീട് ബുദ്ധനായി മാറിയതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കൃതികളൊക്കെ സംസ്കൃതമാണ്. അദ്ദേഹം പാലി ഭാഷയിലല്ല സംസാരിച്ചിട്ടുള്ളത്, സംസ്കൃത ഭാഷയിലാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ധർമ്മകീർത്തി പറയുന്നൊരു കാര്യം, അഞ്ച് കാര്യങ്ങള് മടയന്മാരുടെ സ്വഭാവമാണെന്ന്, എന്നുവെച്ചാൽ മതഭ്രാന്തന്മാരുടെ സ്വഭാവമാണെന്നാണ് പറയുന്നത്. അത് ഏതൊക്കെയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഞാനത് വായിക്കുമ്പോൾ ഇപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്, ഇപ്പോഴത്തെ കാലത്തും അത് ശരിയാണല്ലോ ആ നിർവചനം എന്നുള്ളത്. എന്താന്ന് വെച്ചാൽ, വേദങ്ങളുടെ പ്രാമാണ്യത്തിൽ വിശ്വാസം, ഒരു സൃഷ്ടാവിൽ വിശ്വാസം, വ്രതസ്നാനാദികളിൽ ധർമ്മേച്ഛ എന്ന് പറഞ്ഞ ആചാരങ്ങളിൽ ധർമ്മം കണ്ടെത്തൽ, ജാതിയിൽ അഭിമാനം, പാപനാശത്തിന് വേണ്ടി അല്ലെങ്കിൽ പാപമില്ലാതാക്കാൻ ഉപകാരപ്പെടും എന്ന വ്യാജേന അക്രമങ്ങളിൽ ഏർപ്പെടൽ, ഈ അഞ്ച് കാര്യങ്ങള് മതഭ്രാന്തന്മാരുടെ എക്കാലത്തെയും സ്വഭാവമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ധർമ്മകീർത്തി അദ്ദേഹത്തിൻ്റെ യാജ്ഞിക വൈദിക ബ്രാഹ്മണ്യത്തിനെതിരായ വിമർശന ഗ്രന്ഥം ആരംഭിക്കുന്നത്.
അപ്പൊ ഇത്രയും നമ്മൾ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇന്ത്യയിലെ ഈ തർക്കം അതിൻ്റെ പരോച്ച കോടിയിലെത്തിയിട്ട് ഏതൊക്കെ രീതിയിൽ മനുഷ്യ ചിന്തയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ മഹാകാശങ്ങൾ ഇവിടെ തുറന്നിട്ടിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് മൂന്നാമത്തെ പോയിന്റാണ്, ഇന്ത്യ ഒരിക്കലും അതിൻ്റെ ജ്ഞാനവിജ്ഞാനങ്ങൾക്ക് ഫുൾ സ്റ്റോപ്പ് ഇടപെടുന്നൊരു നില വരും എന്ന് അംഗീകരിക്കുന്നില്ല. അത് മതകാര്യങ്ങളിലാണെങ്കിലും അംഗീകരിക്കുന്നില്ല, മതേതര കാര്യങ്ങളിലാണെങ്കിലും അംഗീകരിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സുഹൃത്തുക്കൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഒരു അന്തിമ വേദഗ്രന്ഥം ഉണ്ടാവും എന്ന കാര്യമോ ഒരു അന്തിമ പ്രവാചകൻ ഉണ്ടാവും എന്ന കാര്യമോ ഇന്ത്യയുടെ വേദ ഉപനിഷത്ത് ഇതിഹാസ പുരാണ ദർശന ആരാധനാ സമ്പ്രദായ വേദ പദ്ധതികളൊന്നും തന്നെ അംഗീകരിക്കുന്നില്ല എന്ന് അവരോട് വളരെ ബഹുമാനപൂർവം അതേസമയം വളരെ ഉത്തരവാദിത്വപൂർവം ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. വ്യാസമഹാഭാരതം പഞ്ചമവേദം എന്നറിയപ്പെടുന്ന ഒന്നാണ്. ആ പഞ്ചമവേദത്തിൽ പറയുന്ന ആദ്യത്തെ കാര്യം തന്നെ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു സന്ദേശം തന്നെ, തർക്കോ അപ്രതിഷ്ഠ ശ്രുതയോ വിഭിന്ന നൈഗോ ഋഷിർ യസ്യ മതം പ്രമാണം ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം മഹാജനോ യേന ഗതസ പന്ഥ എന്നാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ വ്യാസൻ പറയുന്നത് താർക്കിക യുക്തിവാദത്തിന്റെ രീതി സുനിശ്ചിതമല്ല, എപ്പോഴേക്കും എന്നേക്കും ഉറപ്പുള്ളത് അല്ല, വേദോപദേശങ്ങൾ വിഭിന്നങ്ങളാണ്, അതിനാൽ ഒരു ഋഷിയുടെയും അഭിപ്രായം എക്കാലത്തേക്കും ഉള്ളതല്ല. അഭിപ്രായം എന്ന് പറഞ്ഞാൽ മതം. ധർമ്മത്തിന്റെ തത്വം എന്നെന്നും നിഗൂഢമാണ്, അതിനാൽ കാലാകാലങ്ങളിൽ മഹത്മതികൾ പോകുന്ന ജീവിതഗതി ഏതോ അത് തന്നെയാണ് സജ്ജനമാർഗം. വനപർവം 313-117. ഇത് വ്യാസന്റെ ഒരു അഭിപ്രായം മാത്രമല്ല, തുടർന്ന് നമ്മളിങ്ങനെ കാണുമ്പോൾ ഭഗവത്ഗീതയിലെത്തുമ്പോൾ എന്താണ് കാണുന്നത്? ഇപ്പോ ഉപനിഷത്തിൽ തന്നെ ഒരു വലിയ സന്ദേശമുണ്ട്, നേതി നേതി. എന്താ അതിന്റെ അർത്ഥം? നേതി നേതി എന്ന് പറഞ്ഞാൽ അത് ശങ്കരാചാര്യരുടെ മുഖത്ത് നോക്കിയിട്ടും പറയും നേതി നേതി, യേശുക്രിസ്തുവിന്റെ മുഖത്ത് നോക്കിയിട്ടും പറയും നേതി നേതി, സോക്രാറ്റീസിന്റെ മുഖത്ത് നോക്കിയിട്ടും പറയും നേതി നേതി. തീർച്ചയായും മുഹമ്മദ് നബിയുടെ മുഖത്ത് നോക്കിയിട്ടും ഉപനിഷത്തിന്റെ മഹർഷിയും ശിഷ്യനും ധൈര്യമായിട്ട് പറയും നേതി നേതി. അതിന്റെ അർത്ഥം അവരൊക്കെ തെറ്റാണ് എന്നല്ല, അവിടെ നിൽക്കരുത്, നമുക്ക് മുന്നോട്ട് പോവാം, ചരൈവതി ചരൈവതി മുന്നോട്ട് പോവാം എന്നാണ്. ഇത് ഉപനിഷത്തിന്റെ ഒരു ഇതാണ്. ഭഗവത്ഗീതയിൽ എന്താ പറയുന്നു? ഭഗവത്ഗീതയിൽ പറയുന്നത് ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്നാണ്. എല്ലാവർക്കും അറിയാവുന്ന ശ്ലോകമാണ്. എന്താണ് അതിന്റെ അർത്ഥം എന്ന് ആരും ചിന്തിച്ചിട്ടില്ല എന്ന്. നമ്മുടെ പ്രശ്നം അതാണല്ലോ, എല്ലാം നമുക്കറിയാം പക്ഷെ അർത്ഥം എന്താണെന്ന് നമ്മൾ ചിന്തിക്കാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ മനനം എന്ന് പറയുന്ന പ്രക്രിയയിലേക്ക് കടക്കില്ല. നമുക്ക് ഒന്നിലെ വിശ്വാസമാണ് അല്ലെങ്കിൽ അവിശ്വാസമാണ്, ഇത് രണ്ടേ ഉള്ളൂ. നമുക്ക് മനനം എന്നതിലേക്ക് നമ്മൾ പ്രവേശിക്കില്ല. ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് പറഞ്ഞ അർത്ഥം ശ്രീകൃഷ്ണൻ പറഞ്ഞത് അവസാനത്തെ വാക്കാന്നാണ്, ശ്രീകൃഷ്ണൻ അവസാനത്തെ അവതാരമാണെന്നാണോ? അല്ല, അത് ശ്രീകൃഷ്ണൻ അവസാനത്തെ അവതാരമാണെന്ന് മാത്രമല്ല അതിന്റെ അർത്ഥം. ശ്രീകൃഷ്ണൻ അവസാന അവതാരമാവില്ല എന്ന് മാത്രമല്ല അതിന്റെ അർത്ഥം. യേശു ക്രിസ്തു ആണെങ്കിലും മുഹമ്മദ് നബി ആണെങ്കിലും ശ്രീനാരായണ ഗുരു ആണെങ്കിലും കാറൽ മാർസ് ആണെങ്കിലും ഇനി അതിനപ്പുറം വല്ലവരുണ്ടെങ്കിൽ അവരാണെങ്കിലും ഇപ്പൊ എന്റെ ഗുരുനാഥൻ തന്നെയാണെങ്കിലും അവസാന വാക്കല്ല. ഇപ്പൊ ഞാൻ പറയാണ്, ഇപ്പൊ ശങ്കരാചാര്യരെ അവസാന വാക്കാണ്, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ അങ്ങനെ പ്രചരിപ്പിച്ചിരുന്നു. എല്ലാ ശിഷ്യന്മാർക്കും ഇത്തരം അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്.
ഒരുപക്ഷെ ഗുരു ഉദ്ദേശിക്കാത്ത അബദ്ധങ്ങൾ ശിഷ്യന്മാർ ചെയ്യും ഗുരുവിന്റെ പേര്. അത് ശങ്കരാചാര്യരുടെ ശിഷ്യന്മാർക്കും പറ്റിയിട്ടുണ്ട്. അവരോടുള്ള എല്ലാ വൈജ്ഞാനികമായ അവരുടെ അറിവിനോടുള്ള എല്ലാ ബഹുമാനങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. അവർക്കും തെറ്റുപറ്റിയിട്ടുണ്ട്. അവർ പറഞ്ഞു ശങ്കരാചാര്യരുടെ വാക്ക് ഫൈനലാണ് ഉപനിഷത്തുക്കളെ സംബന്ധിച്ച്. പിന്നെ സ്വൈരണ്ടായിട്ടില്ല ശങ്കരാചാര്യമാർക്ക്. കാരണം മാധ്വാചാര്യർ വന്നു, രാമാനുജാചാര്യർ വന്നു, നിംബാർക്കാചാര്യർ വന്നു, വല്ലഭൻ വന്നു, അഭിനവ ഗുപ്താചാര്യൻ വന്നു, ശ്രീ അരബിന്ദോ വന്നു, ശ്രീരാമകൃഷ്ണ പരമഹംസർ വന്നു, നാരായണും എല്ലാവരും വന്നു. വന്നിട്ട് എല്ലാവരും എന്താ പറഞ്ഞത്? ശങ്കരന്റെ വാക്ക് അവസാന വാക്കൊന്നും അല്ല എന്ന്. ശങ്കരാചാര്യരാണ് എന്റെ മാർഗദർശി എന്ന് പറയുന്ന നാരായണ ഗുരു പോലും അത് പറഞ്ഞിട്ടുണ്ട്. എന്റെ ശങ്കരൻ അവസാനത്തെ വാക്കാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല എന്ന്. അതുപോലെ ഇപ്പൊ ശക്തിബോധി പറയാണ്. ശക്തിബോധി മഹർഷി മതത്തിന്റെ പരമസാഫല്യമാണ്. ഇനി അതിനപ്പുറത്തൊന്നുമില്ല എന്ന് പറഞ്ഞാൽ എന്നോട് പോയി പണി നോക്കാൻ പറയും. കാരണം ഇന്ത്യയുടെ ദൈക്ഷണിക ചേതനയും ചോദനയും അതാണ്. നേതി നേതി അത് ഇതല്ല ഇതല്ല. ഇവിടെ അവസാനിക്കുന്നില്ല, മുന്നോട്ട് പോകാം. ഇവിടെ അവസാനിക്കുന്നില്ല, മുന്നോട്ട് പോകാം എന്നാണ്. എന്ന് കരുതിയിട്ട് ഇവിടെ ഇപ്പോ മോശമാണെന്നല്ല, നമുക്ക് ഇനിയും മുന്നോട്ട് പോവാനുണ്ട്. സഹോദരങ്ങളെ വരൂ, നമുക്ക് പോവാൻ നോക്കാം. താല്പര്യമുള്ളവർ വന്നാൽ മതി, അതുകൊണ്ട് എല്ലാവരും വരണം എന്നല്ല. താല്പര്യമുള്ളവർ വരിക, മുന്നോട്ട് പോവാ. പക്ഷെ താല്പര്യമുള്ളവർ മുന്നോട്ട് പോയിട്ട് പറയുന്ന കാര്യങ്ങളെ ഗളച്ഛേദം ചെയ്യരുത്. അതിന് അനുവദിക്കാത്തൊരവസ്ഥ ഉണ്ടാവരുത്. ഞാനിവിടെ നിൽക്കുന്നു, എനിക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമാണ്, നിന്നോളൂ. പക്ഷെ ഇനി ഒരാള് എന്നേക്കാൾ മുന്നോട്ട് പോവരുത്. മുന്നോട്ട് പോയിട്ട് കണ്ടെത്തിയ കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുമ്പോ അയാളുടെ കഴുത്തറുക്കാൻ ഞാൻ കാരണമാവരുത്. ഇതാണ് ഇന്ത്യയുടെ ആ ഒരു സ്വഭാവം. ഇത് കുറെ കൂടുതൽ പറയേണ്ട കാര്യമാണ്, ഞാൻ അവിടെ നിർത്തുകയാണത്. അടുത്തത് നാലാമത്തെ പോയിന്റാണ്, ദൈവം ഉണ്ടോ ഇല്ലയോ. ഇവിടെ പലരും കുറഞ്ഞ പക്ഷം ഞാൻ ഉദ്ദേശിക്കുന്നത് ഫാദർ സിജു കൊമ്പനെങ്കിലും അന്നംഭട്ടന്റെ തർക്കസംഗ്രഹം വായിച്ചിട്ടുണ്ടാകും എന്നാണ്. അന്നംഭട്ടന്റെ തർക്കസംഗ്രഹത്തിൽ പറയുന്നത് സാമാന്യ ജനത്തിന് ദൈവം ഉണ്ടാവാൻ കാരണം അനുമാനമാണ്. എന്നുവെച്ചാൽ നമ്മൾ നോക്കുമ്പോൾ, പ്രപഞ്ചത്തിലേക്ക് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ചുറ്റുപാടുകളിലേക്ക് നോക്കുമ്പോൾ, തന്നിലേക്ക് നോക്കുമ്പോൾ എന്തിനും ഒരു കാരണം കാണാൻ പറ്റും. കാരണമില്ലാതെ കാര്യം ഉണ്ടാവില്ല. പ്രപഞ്ചത്തിൻ്റെ സ്വഭാവം ഇതാണ് എങ്കിൽ കാരണം കൂടാതെ ഒരു കാര്യവും ഒരിടത്തും, അത് മാനസിക തലത്തിലാണെങ്കിലും ശരി, ഭൗതിക തലത്തിലാണെങ്കിലും ശരി, ഉണ്ടാവില്ല എന്നുള്ളതാണ് പ്രപഞ്ചത്തിൻ്റെ സ്വഭാവം എങ്കിൽ ഈ പ്രപഞ്ചത്തിന് ഒരു കാരണം ഉണ്ടായിക്കൂടെ എന്ന യുക്തിഭദ്രമായ അനുമാനത്തിൽ നിന്നാണ് ദൈവം സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ ലബ്ധപ്രതിഷ്ഠ നേടുന്നത് എന്നാണ് വലിയ താർക്കിക സംവിധാനത്തിൻ്റെ, താർക്കിക വിചാര പദ്ധതിയുടെ മേഖലയിൽ വിഹരിച്ചിട്ടുള്ള അന്നംഭട്ടൻ എന്ന് പറയുന്ന ന്യായ സിദ്ധാന്തക്കാരൻ അദ്ദേഹത്തിൻ്റെ തർക്കസംഗ്രഹം എന്ന വിശ്വപ്രസിദ്ധമായ കൃതിയിൽ എഴുതുന്നത്. അപ്പൊ ഞാൻ അതിലേക്കൊന്നും, അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും എനിക്ക് പോവാൻ ഇപ്പൊ സമയമില്ല. പക്ഷേ പ്രപഞ്ചത്തിന് ഒരു കാരണമുണ്ട് എന്ന് തന്നെയാണ് ഉപനിഷത്തുക്കൾ അംഗീകരിക്കുന്നത്, വേദങ്ങൾ അംഗീകരിക്കുന്നത്. അതിനെ പറ്റിയിട്ട് നമുക്ക് ഒരുപാട് പറയാനുണ്ട്. പക്ഷേ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. ഒന്ന്, ഏകോ വിശ്വസ്യ ഭുവനസ്യ രാജ, ഇത് ഋഗ്വേദത്തിലെ മന്ത്രമാണ്. ഈ ഭുവനത്തിന് മുഴുവൻ കാരണമായ, ഈ ഭൂമിക്കും വിശ്വപ്രപഞ്ചത്തിനും കാരണമായിട്ടുള്ള, അധിപതിയായിട്ടുള്ള ഒരാളുണ്ട് എന്നാണ് അത് പറയുന്നത്.
പിന്നെ വേറൊരു രീതിയിലേക്ക് വന്നാൽ, ഇപ്പൊ ഇവിടെ സിജു കൊമ്പൻ അത് സൂചിപ്പിച്ചു, അതെന്താന്ന് വെച്ചാല് ഇവിടെ വൈദികം അവൈദികം എന്നൊക്കെ. എനിക്ക് ശരിക്കും പറഞ്ഞ അത്തരം വിഭജനങ്ങളോടൊക്കെ ഒരു തമാശയാണ് ഇപ്പൊ തോന്നുന്നത്. ഞാനും ആ വിഭജനത്തിലൊക്കെ വിശ്വസിച്ചിരുന്നു. അതൊക്കെ വെറും അക്കാഡമിക്കൽ വെർബൽ ജംഗ്ലറീസ് ആണ്. ഇവിടെ ദ്രാവിഡം എന്ന് പറയുന്ന, അഥവാ അനാര്യം എന്ന് പറയുന്ന, അല്ലെങ്കിൽ അവൈദികം എന്ന് പറയുന്ന ഒരു പാരമ്പര്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രാമാണിക ഗ്രന്ഥമാണ് തിരുക്കുറൾ. നമ്മുടെ തന്തൈ പെരിയോർ, കരുണാനിധി, എം ജി ആർ തുടങ്ങിയ ദ്രാവിഡ രാഷ്ട്രീയ തലവന്മാരും തലൈവികളും അവർ വേണമെങ്കിൽ ഋഗ്വേദം കത്തിക്കും, അതിനവർക്ക് ഒരു മടിയില്ല, അവർക്ക് അതിനുള്ള ധൈര്യവും ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ബോധ്യവും അങ്ങനെ തന്നെയാണ്. പക്ഷേ അവരാരും തിരുക്കുറൽ കത്തിക്കും എന്നോ കത്തിക്കണമെന്നോ പറഞ്ഞിട്ടില്ല. അപ്പൊ തിരുക്കുറലിൽ എന്താണ് ദൈവത്തെക്കുറിച്ച് പറയുന്നത്? അതിലെ തിരുക്കുറലിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ വാക്യം കടവുൾ വാഴ്ത്ത് എന്നാണ്. ആ കടവുൾ വാഴ്ത്തിൽ പറയുന്ന ഒരു കാര്യം എന്താണ്? അകരമുതല എഴുത്തെല്ലാം ആദി ഭഗവൻ മുതറ്റേ ഉലകു. അകരമുതൽ എഴുത്തെല്ലാം ആദി ഭഗവൻ മുതറ്റേ ഉലകു എന്നാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? ഭഗവത്ഗീതയിൽ പറയുന്നൊരു കാര്യം അത്, വിഷ്ണു പുരാണത്തിൽ പറയുന്നൊരു കാര്യമാണ്. അക്ഷരാണാം അകാരോസ്മി, അക്ഷരങ്ങളിൽ ഞാൻ ആദി, അക്ഷരങ്ങളിൽ ആ എന്നതുപോലെ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ഞാൻ ഒന്നാമത്തെ അക്ഷരമാണ്, ആദിയിൽ ഉള്ളതാണ്, അല്ലെങ്കിൽ അക്ഷരങ്ങളിൽ ഒന്നാമത്തേതായ ആ ഞാനാണ് എന്നാണ് പറയുന്നത്. ഇവിടെ തിരുക്കുറളില് തിരുവള്ളൂർ പറയുന്ന എന്താണ്? അക്ഷരങ്ങളിൽ അകാരം പോലെ ഭഗവാൻ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ അകാരമാണ് എന്ന് പറഞ്ഞാൽ ആദി ശബ്ദമാണ് എന്നാണ് പറയുന്നത്. ഇതും ഈ ദ്രാവിഡ ഭാഷയിൽ എഴുതപ്പെട്ട ഈ ധർമ്മഗ്രന്ഥവും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭഗവത്ഗീതയുള്ള ഉൾപ്പെടെയുള്ള ധർമ്മഗ്രന്ഥങ്ങളിൽ തമ്മിലുള്ള അടിസ്ഥാന വ്യത്യാസം എന്താണെന്നുള്ളത് രണ്ടും വായിച്ചു നോക്കിയത് കൊണ്ടാകാം എനിക്കിതുവരെ ബോധ്യപ്പെട്ടിട്ടില്ല. എന്താണ് വ്യത്യാസം? ഇത് ദ്രാവിഡം, ഇത് ആര്യം, അല്ലെങ്കിൽ ഇത് അവൈദികം, അത് വൈദികം എന്ന് വേർതിരിക്കാനുള്ള കാര്യം എന്താണെന്ന് എനിക്കിതുവരെ ബോധ്യപ്പെട്ടിട്ടില്ല. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയാം. നമ്മൾ പലപ്പോഴും ഇത്തരം വേർതിരിവുകൾ നടത്തുന്നത് വേണ്ടത്ര പഠനം ഇല്ലാതെയാണ് എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ഞാൻ കുറെ പഠിച്ചു എന്നല്ല പറയുന്നത്, വേണ്ടത്ര പഠനമില്ലാതെ തന്നെ ഇത്തരം ചില വിഭാഗീകരണങ്ങൾ അക്കാദമിക സൗകര്യങ്ങൾ ഉപയോഗിച്ച് നടത്തപ്പെടുന്നുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. അതൊരു പക്ഷെ അവരുടെ എന്തെങ്കിലും കാരണങ്ങളായിരിക്കാം, ഞാൻ അതിലേക്കും കടക്കുന്നില്ല. പക്ഷേ അതിൻ്റെ അപകടം വളരെ വലുതാണ്. ഇന്നലെ കണ്ണൂർ ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട യുക്തിവാദി നേതാവ് എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം എന്നെ വിളിക്കാൻ കാരണം അദ്ദേഹത്തിനൊരു സംശയം വന്നതാ. അദ്ദേഹം എന്നോട് ചോദിച്ചു, വേദം കേൾക്കുന്ന ശൂദ്രന്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്ന് മനുസ്മൃതിയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? ഞാൻ പറഞ്ഞു, മനുസ്മൃതിയിൽ അങ്ങനെ മനു പറയുന്നില്ല. അപ്പൊ അദ്ദേഹം ചോദിച്ചു, അത് എവിടെയാണ് പറയുന്നത്? ഞാൻ പറഞ്ഞു, അത് ശംഖസ്മൃതിയിലാണ് പറയുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, സ്വാമി പറഞ്ഞത് ശരിയാണ്, ഞാൻ സ്വാമിയോടും കൂടിയും ചോദിച്ചു, ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഞാൻ മനുസ്മൃതി മുഴുവൻ വാങ്ങി വായിച്ച് ഓരോ ശ്ലോകവും തപ്പി നോക്കി. അദ്ദേഹം പറഞ്ഞു വായിച്ചു എന്നല്ല പറഞ്ഞു, തപ്പി നോക്കി. ഞാൻ അതിൽ ഈ ശ്ലോകം കണ്ടില്ല. അപ്പൊ ഇനി എൻ്റെ ശ്രദ്ധയിൽ പെടാതെ പോയതാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് സ്വാമിയെ വിളിച്ചത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇയാളിത് കെ ദാമോദരൻ ഇങ്ങനെ തന്നെ എഴുതിയിരിക്കുന്നു ഭാരതീയ ചിന്ത എന്ന് പറഞ്ഞ പുസ്തകത്തിൽ.
മനുസ്മൃതിയിൽ പറയുന്നത് പോലെ എന്ന് എഴുതിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു കേദാമോദരനാണെങ്കിലും തെറ്റുപറ്റാലോ, കേദാമോദരൻ പറഞ്ഞു എന്നുള്ളതുകൊണ്ട് സമ്പൂർണ്ണ ശരിയൊന്നും ആവില്ലല്ലോ. അപ്പൊ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെ അക്കാദമീഷ്യന്മാർക്ക് മുഖ്യവാറും സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഒരു സ്വഭാവം ഉണ്ട് എന്ന് തോന്നുന്നു. കാര്യം എന്താണെന്ന് മുഴുവൻ മനസ്സിലാക്കിയില്ലെങ്കിലും വിധി പറയാനുള്ള ഒരു അധികാര സ്ഥാനത്താണ് അവർ ഇരിക്കുന്നത് എന്നതുകൊണ്ട് അവർ എന്തിനെ പറ്റിയും വിധി പ്രസ്താവിച്ചു കളയും. അങ്ങനെ ചില വിധി പ്രസ്താവ്യ ഭാഷ്യങ്ങൾ ഈ ദ്രാവിഡ ആര്യ വൈദിക അവൈദിക കാര്യങ്ങളെക്കുറിച്ചും മറ്റും ഇപ്പോൾ പൊതുവേ നടന്നു വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അതിൻ്റെ ഇതിലേക്ക് പോകല്ല. പിന്നെ സൃഷ്ടി എന്ന് പറയുന്നത് എങ്ങനെയാണ് സൃഷ്ടി സംഭവിച്ചത്, അതിനെ പറ്റിയിട്ട് ഐതരേ ഒരുപാടുണ്ട്, ഉപനിഷത്തുകളൊക്കെ ഉണ്ട്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ ഐതരേയ ഉപനിഷത്തിലെ ഒരു വാക്യം മാത്രം, ചെറിയൊരു വാക്യം മാത്രമാണ് ഉദ്ധരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓം ആത്മാവ ഇതമേക ഏവാഗ്രേ ആസീത് നാന്യത് കിഞ്ചനമിഷതി. അതല്ലാതൊന്നും ഉണ്ടായിരുന്നില്ല. സ ഈഷതയെ ലോകാൻ അനുസ്രജ ഇതി. അത് സൃഷ്ടിക്കാൻ ആലോചന നടത്തി എന്നാണ്. ഈ ഐതരേയ ഉപനിഷത്ത് വാക്യം ഏറ്റവും നന്നായിട്ട് ഒരു വർഷം വ്യാഖ്യാനിച്ചിട്ടുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത് ബോധ പഞ്ചദശിക എന്ന് പറയുന്ന പുസ്തകത്തിലെ അഭിനവ ഗുപ്താചാര്യനാണ്. അദ്ദേഹം ഒരു ശൈവ യോഗിയായിരുന്നു. കാശ്മീരിലാണ് അദ്ദേഹം ജീവിച്ചിട്ടുള്ളത്. ഒരുപാട് സൗന്ദര്യശാസ്ത്ര സൗന്ദര്യമീമാംസാ ഗ്രന്ഥങ്ങൾ, കവിതയെക്കുറിച്ചും മറ്റുമൊക്കെ എഴുതിയിട്ടുള്ള ഒരു വലിയ പണ്ഡിതനാണ്. താന്ത്രിക ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെയാണ് വിശ്വപ്രസിദ്ധമായ തന്ത്രാലോകം എന്ന് പറയുന്ന പുസ്തകം. അദ്ദേഹത്തിൻ്റെ ഒരു അടിസ്ഥാന മുദ്രാവാക്യം എന്ന് പറയുന്നത് ബ്രഹ്മസത്യം ജഗത് ശക്തി എന്നാണ്. ബ്രഹ്മം സത്യമാണ്, ജഗത്താണ് ശക്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ശിവ ശക്തി യോഗം സിദ്ധാന്തമാണത്. അത് അദ്ദേഹം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, പൂർണത്വം സർവഭാവേഷു യസ്യാനാൽപം ന ചാധികം എന്നാണ്. അതായത് രണ്ടാമതൊന്നില്ലാത്ത പൂർണതയായതുകൊണ്ട് അത് തിരിച്ചറിയപ്പെടുന്നില്ല. ഇത് മറ്റൊന്നുമില്ല, അതിനെ തിരിച്ചറിയാനാവുന്നില്ല. അതുകൊണ്ട് അപ്പൊ അതിന് തോന്നി എനിക്ക് എന്നിൽ തന്നെ പലതും ഉണ്ടാവണം, എൻ്റെ കഴിവ് എന്താണ് എന്ന് എനിക്ക് തിരിച്ചറിയണം. ആ തിരിച്ചറിയണം എന്നുള്ള തോന്നലിൽ നിന്നാണ് അത് സൃഷ്ടി ആരംഭിച്ചത് എന്നാണ് ബോധപഞ്ചദശികയിൽ അഭിനവ ഗുപ്താചാര്യൻ പറയുന്നത്. പിന്നെ പുരുഷ ഏവേദം സർവം യദ്ഭൂതം യച്ഛവ്യം എന്നും ഒക്കെ പല നമ്മുടെ ശ്വേതാശ്വേതരോപനിഷത്തിലൊക്കെ പറയുന്നുണ്ട്. മുണ്ടകോപനിഷത്തിലെ അധ്യായം 2 ഏഴാം മന്ത്രത്തിൽ സൃഷ്ടി എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. തസ്മാച്ച ദേവ ബഹുദാ സംപ്രസൂത സാധ്യ മനുഷ്യ പശവോ വയാംസി പ്രാണാപാനോ വ്രീഹീയവോ തപശ്ച ശ്രദ്ധ സത്യം ബ്രഹ്മചര്യം വിധിശ്ച എന്നാണ്. ഞാനിത് പറഞ്ഞ സമയത്ത് നിർത്താൻ, ഇപ്പോ 9:10 നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഓട്ടപ്രദക്ഷിണം നടത്തുന്നത്. അതായത് അതിൽ നിന്ന് ദേവന്മാരും സാധ്യന്മാരും മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും വ്രീഹി എന്ന് പറയുന്ന ഇത് തുടങ്ങുന്ന മന്ത്രങ്ങളും യവങ്ങളും തപസ്സും ശ്രദ്ധയും സത്യവും ബ്രഹ്മചര്യവും വിധിവിലക്കുകളും ഒക്കെ ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോ ഒരു ശക്തിയുണ്ട്, ആ ശക്തി പൂർണവും ഏകവും ആയിരുന്നത് കൊണ്ട് അലോൺ ആൻഡ് വൺ ആയതുകൊണ്ട് അതിൻ്റെ കഴിവുകളെ തന്നെ അളന്നറിയാനുള്ള താല്പര്യമുണ്ടായി, അതുകൊണ്ട് അത് എല്ലാത്തിനെയും സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. ഈ സൃഷ്ടിച്ച ഈശ്വരൻ്റെ ശക്തി ചൈതന്യം ഇച്ഛ ദൈവത്തിൻ്റെ ഇച്ഛയിൽ നിന്നാണ്, ആഗ്രഹത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ആലോചനയിൽ നിന്നാണ് ഈ സൃഷ്ടിയൊക്കെ ഉണ്ടായത് എന്നതുകൊണ്ട് തന്നെ ഈ
സൃഷ്ടികളിലൊക്കെ ഈശ്വര സാന്നിധ്യം ഉണ്ട് എന്നതാണ് ഇന്ത്യയുടെ മതം. സൃഷ്ടിയിലൂടെയല്ലാതെ നിങ്ങൾക്ക് ഒരു സൃഷ്ടാവിനെയും കണ്ടെത്താൻ പറ്റില്ല. നിങ്ങൾക്ക് പ്രപഞ്ചജീവി ആയിരിക്കുന്നിടത്തോളം കാലം പ്രപഞ്ചത്തിൽ കൂടെ അല്ലാതെ ഈശ്വരനിലേക്ക് വഴിയും വെളിച്ചവും ഇല്ലേയില്ല. ഇത് അതിൻ്റെ സിദ്ധാന്തമാണ്. പിന്നെ ഓരോ സൃഷ്ടിയുടെയും സത്താപരവും ഗുണപരവുമായ വിശേഷങ്ങളെയാണ് ഇന്ത്യയിൽ ദേവന്മാർ എന്ന് വിളിച്ചിരുന്നത്. ഇവിടെ മാനവരുണ്ടായത് ബ്രഹ്മത്തിൽ നിന്ന് മാനവരുണ്ടായി. ആ മാനവര് ഏതാണ്? മാനവര് തന്നെയാണ് അസുരന്മാരായിട്ടും ദേവന്മാരായിട്ടും മാറുന്നത്. മനുഷ്യൻ അധപ്പതിച്ചാൽ അസുരനാവും, ഉന്നതി പ്രാപിച്ചാൽ ബോധോന്നതനായാൽ ദേവനാവും എന്നാണ് ഇന്ത്യയിലെ മഹർഷിമാര് പറഞ്ഞിട്ടുള്ളത്. ഒരു വിചിത്രമായ ഒരു പുരാവൃത്തം പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോ ആ എല്ലാം ഏതൊന്നാണോ എല്ലാം ആയത് ആ പരമസത്തയിൽ നിന്ന് ഉണ്ടായതാണ് മനുഷ്യന്. ഈ മനുഷ്യന് മനുഷ്യൻ അധപ്പതിച്ചാൽ അവൻ അസുരനും ബോധോന്നതി പ്രാപിച്ചാൽ ദേവനുമാകും എന്നാണ് പറയുന്നത്. അങ്ങനെ സൃഷ്ടി കഴിഞ്ഞ ഉടനെ തന്നെ അധപതനവും ബോധോദയവും ഒക്കെ ഉണ്ടായി. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകാൻ സമയമില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞപ്പോ ഇവര് മൂന്ന് കൂട്ടരും, അതായത് അസുര മാനവനും ദേവമാനവനും മനുഷ്യമാനവനും ഒക്കെ കൂടി ഈ ഈശ്വരന്റെ മുമ്പിൽ, ബ്രഹ്മാവായി പ്രത്യക്ഷപ്പെട്ട ഈശ്വരന്റെ മുമ്പിൽ വന്നു, ഞങ്ങൾക്ക് വഴി കാട്ടി തരണം, അറിവ് പകർന്നു തരണം, ഞങ്ങൾ എങ്ങനെയാണ് ഇനി ജീവിക്കേണ്ടത് എന്നതിനെ കുറിച്ച് ചോദിച്ചു എന്നാണ്. ചോദിച്ചപ്പോ നിങ്ങൾ വിചാരിക്കുക അപ്പോഴാവും ഋഗ്വേദമൊക്കെ എടുത്തു കൊടുത്തത് എന്നല്ല. അപ്പോ ബ്രഹ്മദേവരാകെ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, മൂന്നാളുള്ളൂ, ധ ധ ധ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതൊരു പുരാവൃത്തമാണ്, ആധികാരികമായ പുരാവൃത്തമാണ്, പക്ഷെ ധ ധ ധ. അപ്പൊ ഇവര് ചിന്തിച്ചു, ആ വാക്ക് ആ ശബ്ദത്തിന്മേൽ ചിന്തിച്ചു. ചിന്തിച്ചപ്പോ അസുരൻ മനസ്സിലാക്കിയത് ദയ വേണം എന്നാണ്. അതായത് ക്രൂരത കൂടുതലാണ് അസുരൻ. അപ്പൊ ക്രൂരത കൊണ്ടാണ് മനുഷ്യൻ അധപതിക്കുക. അപ്പൊ അയാൾക്ക് ദയ വേണം എന്ന് മനസ്സിലായി. അയാളുടെ സ്വഭാവത്തിൽ ദയ വരുത്തണം എന്ന് മനസ്സിലായി. ദേവൻ മനസ്സിലാക്കിയത് ദമം വേണം എന്നാണ്. ദമം എന്ന് പറഞ്ഞാൽ നിയന്ത്രണം വേണം എന്നാണ്. എന്ന് പറഞ്ഞാൽ സ്വർഗീയമായ എല്ലാ ഭോഗസുഖങ്ങളുടെയും ഇടയിലാണ് അവർ. അപ്പോൾ അവർക്ക് നിയന്ത്രണങ്ങൾ നഷ്ടപ്പെടുന്നു. നിയന്ത്രണങ്ങൾ നഷ്ടപ്പെടരുത്, എല്ലാ കാര്യങ്ങളിലും നിയന്ത്രണം വേണം എന്നത് അവർ മനസ്സിലാക്കുകയും ആ നിയന്ത്രണം ഉണ്ടെങ്കിൽ മാത്രമേ നിലനിൽപ്പുള്ളൂ എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും. മനുഷ്യൻ മനസ്സിലാക്കിയത് ദാനം ചെയ്യണം എന്നാണ്. ഇതാണ് അതിൻ്റെ ഒരു കഥ. ഇങ്ങനെ ഒരു ഇത്, ഇതിലൊരു തമാശയുള്ളത്, ഏറ്റവും യാഥാസ്ഥിതികം എന്ന് പറയുന്ന മനുസ്മൃതി പോലും പറയുന്നത് ദ്വിത്വാ കൃത്വാത്മനോ ദേഹ മർദ്ദേന പുരുഷോ അഭയത് അഭവത് എന്നാണ്. അതായത് തൻ്റെ ദേഹത്തെ ആ ബ്രഹ്മാവ് രണ്ടാക്കി തീർക്കുകയും ഒന്നിൽ നിന്ന് പുരുഷനും മറ്റൊന്നിൽ നിന്ന് സ്ത്രീയും ഉണ്ടാവുകയും അവർ ഇണ ചേർന്ന് വിരാട് പുരുഷനും വിരാട് പുരുഷനിൽ നിന്ന് വിശ്വപ്രപഞ്ചവും ഉത്ഭവിച്ചു എന്നാണ്. നമ്മൾ മനസ്സിലാക്കണം, ഈ ബ്രഹ്മാവിൻ്റെ ശരീരം തന്നെയാണ് സ്ത്രീയും പുരുഷനും, അല്ലാതെ ഒന്ന് താഴെയോ മേലെയോ ആയിട്ടല്ല മനു പോലും സങ്കല്പം. എന്നിട്ട് പിന്നെ എന്തുകൊണ്ടാണ് മനു ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന ശ്ലോകം എഴുതിയത് എന്നുള്ളത് വേറെ ചിന്തിക്കേണ്ട വിഷയമാണ്. പിന്നെ ഇവിടെ ബ്രാഹ്മണൻ ആരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം, ദാനം, ക്ഷമ, സൽസ്വഭാവം, ക്രൂരത ഇല്ലായ്മ, തപസ്, ദയ, ഇതാണ് ബ്രാഹ്മണൻ എന്നാണ് നിർവചനം. ഇതൊക്കെ ഉണ്ടാവണം. ഇതുണ്ടെങ്കിലേ ബ്രാഹ്മണനാവൂ, ഇല്ലെങ്കിൽ പേരിൽ മാത്രമേ ബ്രാഹ്മണനാവൂ, നേരിലാവില്ല. എല്ലാ മനുഷ്യരും ശൂദ്രരാണ് എന്നാണ് പറയുന്നത്. ജന്മനാ ജായതേ ശൂദ്ര, കർമ്മണാ ജായതേ ദ്വിജ, വേദപാഠാത് ഭവേദ് വിപ്ര, ബ്രഹ്മജ്ഞാനേധി ബ്രാഹ്മണ എന്നാണ് പറയുന്നത്. അതായത് എല്ലാവരും ശൂദ്രന്മാരാണ്.
അയാള് ചില ക്രിയകളൊക്കെ ചെയ്താൽ ഒരാള് ദ്വിജനാവും. അപ്പോൾ അയാള് ദ്വിജബ്രാഹ്മണനാവും. വേദം പഠിച്ചെങ്കിൽ മാത്രമേ വിപ്രനാവുള്ളൂ, വിപ്രബ്രാഹ്മണനാവുള്ളൂ. വിപ്രബ്രാഹ്മണൻ തപസ്സുകൊണ്ട് നേരത്തെ പറഞ്ഞ ഗുണങ്ങളെ കൊണ്ടും ഈശ്വര സാക്ഷാത്കാരം നേടിയാൽ മാത്രമേ യഥാർത്ഥ ബ്രാഹ്മണൻ ആവുകയുള്ളൂ എന്ന് തന്നെയാണ് ഇന്ത്യയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തത്വത്തിലൊന്നുമല്ല നമ്മുടെ നാട്ടിൽ കുഴപ്പമുണ്ടായിട്ടുള്ളത്, പ്രയോഗത്തിലാണ്. ഇന്ത്യയുടെ സാമൂഹിക ചരിത്രം അങ്ങേയറ്റം സങ്കുചിതമായിരുന്നു. പക്ഷേ ആദർശ ചരിത്രം അല്ലെങ്കിൽ ഇന്ത്യയുടെ ഫിലോസഫിക്കൽ സ്പിരിച്വൽ ഹിസ്റ്ററി എന്ന് പറയുന്നത് അത്രമേൽ അഭിമാനകരവും ആശ്ചര്യകരവും ആദരണീയവും ആയിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ദാർശനിക ഇന്ത്യയുടെ മാനവനെ ആണ് ഞാൻ മഹർഷി മതത്തിലെ മാനവനായി കാണുന്നത്, സാമൂഹിക ചരിത്രത്തിലെ മാനവനെ അല്ല. യഥാർത്ഥ മഹർഷി മാനവർ ഉണ്ടാവേണ്ടിയിരിക്കുന്നു, അവരുണ്ടായിട്ടുണ്ട്. നാരായണ ഗുരുവൊക്കെ അതിന് ഉദാഹരണമാണ്. ആ തരത്തിലുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ട്, എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അവരെ മാത്രമേ മഹർഷി മതത്തിലെ മാനവനായിട്ട് ഞാൻ അംഗീകരിക്കുന്നുള്ളൂ. മറ്റുള്ളവരൊക്കെ മഹർഷി മതത്തിലെ മാനവർ ആകേണ്ടവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. പിന്നെ ചോദ്യോത്തരങ്ങളാണ്. അവതരിപ്പിച്ച വിഷയത്തിൽ ഫാദർ സിജു കൊമ്പൻ അധ്യക്ഷ സ്ഥാനത്തിരുന്ന് കൊണ്ട് പറഞ്ഞതുപോലെ 2 മിനിറ്റിൽ നിങ്ങളുടെ നിരീക്ഷണങ്ങളോ ചോദ്യങ്ങളോ അവതരിപ്പിക്കാം. 3 മിനിറ്റ് കൊണ്ട് ഞാൻ അതിന്റെ മറുപടി പറയും. എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് കൃഷ്ണദാസ്, പാലക്കാടാണ്. എൻ്റെ യൂണിഫോമിറ്റിയും മൾട്ടിവേഴ്സിറ്റിയും ആണ് അഴകെന്ന് പറഞ്ഞത്. ഈ പ്രബുദ്ധത എന്ന് പറയുന്നതിന് ഈ യൂണിവേഴ്സിറ്റി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമോ? അതിന് യൂണിവേഴ്സിറ്റി ഉണ്ടോ അതോ യൂണിഫോമിറ്റി മാത്രമാണോ ഉള്ളത് പ്രബുദ്ധത എന്ന് പറയുന്ന ഒരു വിഷയത്തെ? പ്രബുദ്ധത എന്ന് പറയുന്ന വിഷയത്തിൽ യഥാർത്ഥത്തിൽ മൾട്ടിവേഴ്സിറ്റി ആണ് ഉള്ളത്, യൂണിവേഴ്സിറ്റി അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മള് ഈ കടലിനെ അറിയുന്നത് പോലെയാണ്. ഇപ്പൊ അറിവ് എന്ന് പറയുന്നത് കടലാണ്. അപ്പൊ അത് മുക്കുവൻ കടലിനെ അറിയുന്നത് പോലെ അറിയാം, രത്നവ്യാപാരി കടലിനെ അറിയുന്നത് പോലെ അറിയാം, ഒരു നാവിഗേറ്റർ ഒരു സഞ്ചാരി നാവികൻ കടലിനെ അറിയുന്നത് പോലെ അറിയാം. ഇതൊന്നും കൂടാതെ ഒരു കവി കടൽക്കരയിൽ നിന്നുകൊണ്ട് കടലിനെ കാണുന്ന ഒരു കവി കടലിനെ അറിയുന്നത് പോലെ അറിയാം. ഏത് രീതിയിലും കടലിനെ അറിയുന്നതും കടലിനെ സംബന്ധിച്ചുള്ള അറിവ് തന്നെയാണ് എങ്കിലും ആ അറിവ് അറിയുന്ന ആളുടെ കഴിവും താല്പര്യവും അനുസരിച്ച് വ്യത്യസ്തമായിരിക്കുന്നത് കൊണ്ട് പ്രബുദ്ധത തന്നെ മൾട്ടിവേഴ്സൽ ആവാം, യൂണിവേഴ്സൽ ആയിരിക്കണമെന്നില്ല. അതൊരു യൂണിവേഴ്സൽ ആണ്, അതേസമയം മൾട്ടിവേഴ്സലും ആണ് എന്നേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ഒരു ഒരു നിരീക്ഷണമാണ്. പക്ഷേ അത് സ്വാമിജി അവസാനം പറഞ്ഞ സെന്റൻസ് കൊണ്ട് അത് അതിന്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു. നമ്മൾ ഇന്ത്യയുടെ സംഭാവന സ്വാതന്ത്ര്യവും വിശാലതയുമാണെന്ന് പറയുമ്പോൾ അത് ഏകദേശം തിരുത്തി ഇന്ത്യയുടെ ധൈഷണിക സംഭാവന എന്ന് പറയേണ്ടതുണ്ട് എന്ന് എൻ്റെ ഒരു നിരീക്ഷണം ഉണ്ടായിരുന്നു. പക്ഷേ സ്വാമിജി അവസാനം പറഞ്ഞവസാനിപ്പിച്ചത് എൻ്റെ ഈ നിരീക്ഷണത്തെ ശരിവെപ്പിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ചോദ്യം കൂടെ ഉണ്ട്, അത് എനിക്ക് ഇനി ഒരു ടേൺ കൂടെ കിട്ടുമെങ്കിൽ അത് ഞാൻ പിന്നീട് ചോദിക്കാം. നജീബ് സാർ, നജീബ് സാർ ഇപ്പൊ ഒരു നിരീക്ഷണമാണല്ലോ പറഞ്ഞത്, ചോദ്യം കൂടി ഇപ്പൊ ചോദിക്കുകയാണെങ്കിൽ നല്ലതാണ്. ചോദ്യം ഇതാണ്, ഇന്ത്യയുടെ ഇത്തരം ധൈഷണിക വ്യാപാരങ്ങളിൽ സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള സംഗതികൾ കടന്നു വരാത്തത് എന്ത്? തീർച്ചയായിട്ടും എൻ്റെ അറിവിലാണ്. ഇപ്പൊ എൻ്റെ അറിവിൽ എന്നുള്ള ഒരു ഒരു ക്ലാസ് കൂടെ ചേർത്തുകൊണ്ടേ എനിക്കത് പറയാൻ സാധിക്കൂ. ഇപ്പൊ മറ്റുള്ള മധ്യ പൗരസ്ത്യ ദേശങ്ങളിൽ നിന്നുള്ള കഥകളിൽ നിന്ന് അടിമകളെ മോചിപ്പിക്കുകയും അവരെ കൊണ്ടുപോകാനായിട്ട് കടൽ തന്നെ വഴിമാറുന്നു തുടങ്ങിയ കഥകൾ പല ഇത് നമ്മൾ കേൾക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സാമൂഹ്യ യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം അന്വേഷണങ്ങൾ ഇന്ത്യയിൽ നടന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉദാഹരണം എന്ത്? നടന്നിട്ടില്ലെങ്കിൽ അതെന്തുകൊണ്ടായിരിക്കും? ഇന്ത്യയുടെ സാമൂഹിക ചരിത്രം വിശകലനം ചെയ്യേണ്ടത്
നമ്മൾ ഇതുവരെ സാമൂഹിക ചരിത്രങ്ങൾ വിശകലനം ചെയ്ത ഒരു രീതിശാസ്ത്രം ഉപയോഗിച്ച് പഠിച്ചാൽ അബദ്ധം പറ്റും എന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ, ഈ ജ്ഞാനത്തിൽ ഊന്നിയ ഒരു ദൈക്ഷണിക സംഘം നടത്തിയിട്ടുള്ള ഏറ്റവും വിശാലവും സുധീരവും സ്വതന്ത്രവുമായ കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതിൽ സാമാന്യ ജനത്തിന്റെ ജീവിതത്തിന് വലിയ ഇടപെടലുകൾ ഉണ്ടായിരുന്നില്ല, ഇവർ അവരുടെ ജീവിതത്തിലും ഇടപെട്ടിരുന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഒരു 5 സെന്റ് സ്ഥലം വാങ്ങിച്ചിട്ടിട്ട് കുറെ ദിവസമായി, 4 കൊല്ലം 5 കൊല്ലം കഴിഞ്ഞു. വേറെ ഏത് സാധാരണക്കാരനാണെങ്കിലും എന്റെ വരുമാനത്തിന്റെ 1% കിട്ടുന്ന, എന്റെ വരുമാനം എത്രയെന്ന് എല്ലാവർക്കും അറിയാം, ഒരാളാണെങ്കിലും ഇപ്പോൾ അവിടെ ഒരു വീട് വെച്ചിട്ടുണ്ടാവും. എനിക്കെന്താ അത് പറ്റാത്തത്? കാരണം അത് പറ്റാത്തത് ഞാൻ ഇന്ന് കാലത്ത് അത് ചെയ്യാമെന്ന് വിചാരിച്ച് എഴുന്നേൽക്കുമ്പോഴായിരിക്കും ഇന്ന് കാലത്ത് എന്റെ തലയിലേക്ക് ഡെറിഡ വരുന്നത്, അല്ലെങ്കിൽ ശങ്കരാചാര്യർ വരുന്നത്, അല്ലെങ്കിൽ ബുദ്ധൻ വരുന്നത്, അല്ലെങ്കിൽ അഭിനവഗുപ്തൻ വരുന്നത്, അല്ലെങ്കിൽ യേശുക്രിസ്തു വരുന്നത്, അല്ലെങ്കിൽ മുഹമ്മദ് നബി വരുന്നത്, അല്ലെങ്കിൽ ഇമാം ഗസാലി വരുന്നത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇതിനെ രണ്ടും വേർതിരിച്ച് കാണണം. അതൊരു 3 മിനിറ്റ് കൊണ്ട് പറയാനുള്ള വൈഭവം എനിക്കില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോ അതിന് ഉത്തരം പറയുന്നില്ല. എന്തായാലും ഇന്ത്യയുടെ ആ ഒരു വിശാലമായ അവബോധത്തിന്റെ തലം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ എല്ലാറ്റിനും പ്രവേശനം ലഭിച്ചതും സ്വാഗതം കിട്ടിയതും. അത് ഒക്കെ തന്നെ പരിരക്ഷിക്കുവാനുള്ള ഒരു മനസ്സ് പൊതുവെ ഇന്ത്യൻ ബഹുജനങ്ങളുടെ ഇത്തോസിൽ നിലനിൽക്കുന്നതും എന്നാണ് എനിക്ക് അതിനെപ്പറ്റി പൊതുവെ പറയാനുള്ളത്. സ്വാമിജി ഇപ്പൊ പറഞ്ഞ പ്രസംഗത്തില് നമ്മളിപ്പോ വായിച്ച പ്രഭാഷണത്തില് അതൊരു സത്താപരവും ഗുണപരവുമായ ശ്രേഷ്ഠരാണ് ദേവന്മാർ എന്ന് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കുമല്ലോ അസുരന്മാരും അർത്ഥം. ഇത് രണ്ടും ഒരു മനുഷ്യനിൽ ഉൾക്കൊള്ളുന്നതാണോ അതല്ല കർമ്മപരമായിട്ട് മനുഷ്യൻ രണ്ടുമായി മാറുന്നതാണോ? അതിനോടൊപ്പം ഇത് രണ്ടും ചേർന്നതാണോ മനുഷ്യന്റെ മാനവികത എന്നൊരു ചിന്തയും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മാനവികത വരുമ്പോഴ് അവിടെ മതത്തിന് സ്ഥാനമുണ്ടോ എന്നൊരു ചിന്തയും കൂടി വരുന്നു. മറുപടി ഒന്നാമത്തെ കാര്യം, മാനവികത അതിന്റെ യഥാർത്ഥ സത്തയിൽ പൂർത്തീകരിക്കപ്പെടുന്നിടത്ത് ഇന്ന് കാണുന്ന തരത്തിലുള്ള ഒരു മതത്തിന്റെയും ആവശ്യവും ഉണ്ടാവില്ല, അത് അംഗീകരിക്കപ്പെടുകയില്ല. കാരണം യേശുക്രിസ്തു ഒരു തിരുസഭ ഉണ്ടായിട്ടല്ല യേശുക്രിസ്തു ആയത്. മുഹമ്മദ് നബി ഇന്ന് കാണുന്ന ഒരു മസ്ജിദും എന്താണ് മഹലും മദ്രസയും ഒക്കെ ഉണ്ടായിട്ടല്ല ഒരു മുഹമ്മദ് നബി ഉണ്ടായത്. ഒരു ബുദ്ധൻ ഉണ്ടായത് ഏതെങ്കിലും സന്യാസി മഠത്തിൽ നിന്നല്ല, ശങ്കരാചാര്യരുണ്ടായതും സന്യാസി മഠത്തിൽ നിന്നല്ല. ശങ്കരാചാര്യർ സന്യാസി മഠം ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നാരായണ ഗുരുവിനെ ഉണ്ടാക്കിയത് ശിവഗിരി മഠമല്ല, നാരായണ ഗുരുവിനെ പ്രതി ഉണ്ടാക്കിയതാണ് ശിവഗിരി മഠം. അതുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നല്ല, ഇന്റലിജൻസിൽ നിന്നാണ് യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ ഇന്നർ കോൺഷ്യസ്നെസ്സിന്റെ ഒരു വളർച്ചയാണ് യഥാർത്ഥത്തിൽ മാനവികതയുടെ വളർച്ച എന്ന് പറയുന്നത്. അതുകൊണ്ട് മാനവികത വളർന്നാൽ അത് മതങ്ങൾ ഉണ്ടാക്കാൻ കാരണമാവും എന്നല്ലാതെ മാനവികതയ്ക്ക് നിലനിൽക്കാൻ മതം ആവശ്യമില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യമുള്ളത്, ഈ അസുരൻ ദേവൻ മാനവൻ എന്ന് പറയുന്നത് മാനവനാണ് അടിസ്ഥാനം. മാനവൻ ഔത്കൃഷ്ട്യം പ്രാപിച്ചാൽ അദ്ദേഹം ദേവനാവും. ഇപ്പോ യേശു ഒരു മനുഷ്യനാണ്, യേശുദേവൻ എന്ന് വിളിക്കുന്നു. മുഹമ്മദിനെ ദേവൻ എന്ന് ഇസ്ലാമിക ടെർമിനോളജി അനുസരിച്ച് വിളിക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ യേശുദേവന് ക്രൈസ്തവര് കൊടുക്കുന്ന ആദരവും ബഹുമാനവും ആരാധനയും എന്തൊക്കെയാണോ അതൊക്കെ തന്നെയാണ് മുഹമ്മദ് നബിക്ക് പൊതുവെ മുസ്ലിം സമൂഹവും കൊടുത്തു വരുന്നത്. മാനവരിൽ മഹോന്നതൻ എന്നാണ് വിളിക്കുന്നത്. അതിന്റെ അർത്ഥം ഒക്കെ തന്നെ ദേവത്വം തന്നെയാണ്. അത് ബുദ്ധനെ ബുദ്ധദേവനായിട്ടാണ് കാണുന്നത്. അസുരൻ എന്ന് പറഞ്ഞാൽ ക്രൂരത കൂടിയ ആള്. അതിനുള്ള ഒരു ഉദാഹരണം ഇപ്പൊ ഗോഡ്സെയാണ്. ഗാന്ധിജി ദേവനാവാൻ ശ്രമിച്ച ഒരു മാനവനാണ്. ആ ദേവനെ
കൊല്ലുകയാണ് ഗോഡ്സെ എന്ന് പറയുന്ന അസുരൻ ചെയ്തത്. ഗോഡ്സെ അസുരന്റെ പ്രതീകമാണ്. ഗാന്ധി ദേവനാവാൻ ശ്രമിക്കുന്ന മാനവൻ തന്നെയായിരുന്നു. അദ്ദേഹം ദേവനായിട്ടില്ല. പക്ഷെ യേശു മനുഷ്യനായിരുന്നു, പക്ഷെ ദേവത്വത്തിലേക്ക് ശരിക്കും ഉയരുക തന്നെ ചെയ്തു. മുഹമ്മദ് നബിയും അങ്ങനെ ഉയർന്നിട്ടുണ്ട് എന്ന മനുഷ്യനാണ് ഞാൻ. അതിന് ഇസ്ലാം ലോകം അംഗീകരിക്കുകയോ ഇല്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ബാധകമായിട്ടുള്ള കാര്യമല്ല. അപ്പൊ സ്വാമിജി ഒരു സംശയം കൂടി വരുന്നുണ്ട് അവിടെ. അങ്ങനെയാണെങ്കിൽ ലോകത്ത് ഹിന്ദു മതം, ക്രിസ്തു മതം, അതുപോലെ തന്നെ ഇസ്ലാം മതം, യഹൂദ മതം ഇതെല്ലാം കടന്നു വന്നിട്ടുണ്ട്. ഇതിന്റെ ദേവന്മാർക്കെല്ലാം അറിയാം അതിന്റെ മാനവികതയാണ് ഉത്തുംഗ ശൃംഗമായിട്ടുള്ള കാര്യമൊന്നും. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർ തന്നെ ഈ മതങ്ങളുടെ ആചാര്യന്മാരായി തീരേണ്ടവരായിരുന്നു. അവര് മതങ്ങളുടെ ആചാര്യന്മാരായിട്ട് തീരേണ്ടിയിരുന്നവരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ചരിത്രത്തിൽ അങ്ങനെ ആക്കപ്പെട്ടതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് അസുരനെ നിയന്ത്രിക്കാൻ ചില നിയമങ്ങൾ വേണ്ടിവരും. അപ്പൊ അസുര ഗുണങ്ങൾ കൂടുതലുള്ള ഒരു സമൂഹത്തോട് ഇടപഴകുകയും ആ സമൂഹം നന്നാവണമെന്ന് നാരായണ ഗുരുവിനെ പോലെ ആലോചിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ഒരു സംഘടന ഉണ്ടാക്കേണ്ടി വരും. അപ്പൊ അതിന് ചിട്ടവട്ടങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരും. അപ്പോ കുറെ അരുതുകൾ പറയേണ്ടി വരും. മുഹമ്മദ് നബി അതാണ് ചെയ്തത്. ആ അരുതുകൾ ശാശ്വതീകരിക്കപ്പെടുന്ന ഒരു സമൂഹമാണ് പിന്നീട് ഉണ്ടാവുന്നതെങ്കിൽ വെളുക്കാൻ തേച്ചത് പാണ്ഡാവും. ഇപ്പൊ നാരായണ ഗുരുവിന് സംഭവിച്ചതും അതന്നെയാണ്. അദ്ദേഹം കേരളത്തിലെ ഏറ്റവും ഭൂരിപക്ഷ ജനവിഭാഗത്തെ ഉദ്ധരിക്കാൻ വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കി. ആ സംഘടന ഉണ്ടാക്കി അതിന് ചിട്ടവട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. അതിനനുസരിച്ച് അവർ ജീവിക്കാൻ തുടങ്ങി. അപ്പൊ അവർക്ക് തീർത്ഥാടനം നടത്തണം എന്നായി. അപ്പൊ ശിവഗിരി തീർത്ഥാടനത്തിന് വകുപ്പ് കാര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുത്തു. ഇങ്ങനെ കുറെ ചിട്ടകളും വട്ടങ്ങളും ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് എന്തായി അവസാനം? വെള്ളാപ്പള്ളി നാരായണ ഗുരുവിന്റെ സ്ഥാനത്ത് ഇരിക്കുന്ന ഒരവസ്ഥയിലേക്ക് അത് എത്തി. അതാണ് ഞാൻ പറഞ്ഞത് വെളുക്കാൻ തേച്ചത് പാണ്ഡാവും എന്ന് പറയുന്നത്. തട്ടമ്പി സ്വാമിക്ക് ആ വിഡ്ഢിത്തം പറ്റിയില്ല. പക്ഷെ അദ്ദേഹത്തിന് വേറെ ചില വിഡ്ഢിത്തങ്ങൾ ദൈക്ഷണിക തലത്തിൽ പറ്റുണ്ടായി. ഇങ്ങനെ ഓരോരുത്തർക്കും ചില ഗുണങ്ങളുണ്ട്, ചിലർക്ക് ചില ദോഷങ്ങളുണ്ട്. ഇപ്പൊ സോക്രാട്ടീസ് വലിയ ആളായിരുന്നു. ഞാൻ ഈ പറഞ്ഞ ആരെക്കാൾ ബഹുമാനിക്കുന്ന ഒരാളാണ് സോക്രാട്ടീസ്. മറ്റവരോട് ബഹുമാനക്കുറവെന്നല്ല, സോക്രാട്ടീസിനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷെ സോക്രാട്ടീസ് ഒരു സംഘടന ഒന്നും ഉണ്ടാക്കിയില്ല. പക്ഷെ ഇന്നും ലോകം ഇവോൾവ് ചെയ്യുന്നതിൽ സോക്രാട്ടീസ് വഹിച്ചിട്ടുള്ള പങ്ക്, ഈ മതസംഘടനകൾ ഉണ്ടാക്കിയ ആളുകൾ വഹിച്ചിട്ടുള്ള പങ്കിനേക്കാൾ തുല്യമോ അതിനേക്കാൾ വലുതോ ആണ്. നമസ്കാരം സ്വാമിജി. എനിക്കൊരു ഒരു സംശയമുള്ളത്, ഒരു പ്രായോഗികമായ ഒരു കാര്യമാണ് എൻ്റെത്. അതായത് ഇത്രമേൽ വൈവിധ്യങ്ങൾ അംഗീകരിക്കുന്നതും അത്രത്തോളം തന്നെ താർക്കിക ബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുന്നതുമായ ഒരു ഒരു തത്വസംഹിത പൊതുവായിട്ട് ഈ മഹർഷി മതത്തിനുണ്ടായിട്ടും എങ്ങനെയാണ് ബി ജെ പി പോലെ അല്ലെങ്കിൽ ആർ എസ് എസിനാൽ നയിക്കപ്പെടുന്ന ബി ജെ പി പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഈ വൈവിധ്യങ്ങളെ തമസ്കരിച്ചും തർക്കങ്ങളെ ഒഴിവാക്കി ചോദ്യങ്ങൾ ഒഴിവാക്കി ഉത്തരങ്ങൾ മാത്രം നൽകുന്ന ഒരു ഏകശിലാരൂപത്തിലേക്ക് ഹിന്ദുമതത്തിനെ പൂർണ്ണമായിട്ടല്ലെങ്കിലും ഈ മതത്തിനെ നമ്മുടെ രാഷ്ട്രത്തിനെ അങ്ങനെ ഒരു മതബോധത്തിലേക്ക് അല്ലെങ്കിൽ ഒരു മതത്തിന്റെ പൊതുബോധത്തിലേക്ക് എങ്ങനെയാണ് അവർക്കിങ്ങനെ കെട്ടി നയിക്കാൻ പറ്റുന്നത്? എവിടെയാണ് നമുക്ക് ഒരു മറിച്ചൊരു സ്റ്റെപ്പ് എടുക്കാൻ പറ്റുക? ഈ വൈവിധ്യങ്ങളോട് ഇത്രമേൽ ബഹുമാനവും തർക്കശാസ്ത്ര പദ്ധതികളിൽ അധിഷ്ഠിതവുമായ ഒരു ഒരു അത്രയും റിച്ച് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റ് നമുക്ക് എങ്ങനെ തിരിച്ചു പിടിക്കാൻ പറ്റും നമുക്ക്? അല്ലെങ്കിൽ നമുക്ക് എവിടെയാണ് താളപ്പുഴ സംഭവിക്കുന്നത്? എന്തായിരിക്കാം നമുക്ക് എടുക്കാവുന്ന പ്രായോഗികമായൊരു നിലപാട്? ഈ ചോദ്യത്തിന് ആദ്യത്തെ ഉത്തരം, ആർ എസ് എസിനും ബി ജെ പിക്കും ഇവിടുത്തെ ബഹുഭൂരിപക്ഷ ഹൈന്ദവ ജീവിതത്തിൽ യാതൊരു സ്വാധീനവും ഇല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ദൗർബല്യം കൊണ്ടാണ്, അതിലെ തിന്മകൾ കൊണ്ടാണ് ഇവര് വളർന്നത്. അതിന് ഒരു മതത്തിന്റെ പൊയ്ക്കാപ്പ് ഇവര് കെട്ടി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, എന്തുകൊണ്ട് കുറച്ചു പേരിലെങ്കിലും ആർ എസ് എസ് ഉയർത്തുന്ന ഏകശിലാത്മകമായ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് സ്വാധീനമുണ്ടായി?
എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഡോക്ടർ അംബേദ്കർ എഴുതിയിട്ടുള്ള ഇന്ത്യ വിഭജനം അഥവാ പാകിസ്ഥാന്റെ രൂപീകരണം എന്ന് പറയുന്ന പുസ്തകം വായിക്കുകയാണ് എന്നാണ് എനിക്ക് ചുരുക്കത്തിൽ മറുപടി പറയാനുള്ളത്. ആ ടെക്സ്റ്റിന്റെ പേര് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാമോ സ്വാമി? ഇന്ത്യ വിഭജനം അഥവാ പാകിസ്ഥാന്റെ രൂപീകരണം. ഓക്കെ ഓക്കെ, താങ്ക് യു താങ്ക് യു. ഹലോ. ആ പറയൂ. ആ ഈ RSS ശക്തമാവാനുള്ള കാരണം ഇന്ത്യ വിഭജനം ആ പുസ്തകത്തിൽ പറയുന്നത് പോലുള്ള പാകിസ്ഥാന്റെ ജിന്നയുടെ ഈ മുസ്ലിം ലീഗിന്റെ രൂപീകരണം, പിന്നെ കോൺഗ്രസിലുള്ള തീവ്രവാദികളൊക്കെ ആ രീതിയിലുള്ള ചിന്താഗതികളൊക്കെയാണെന്നാണ് ആ പുസ്തകത്തിൽ എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ അതിക്ക് മുമ്പ്, അതായത് ഈ വിഭജനവാദം ഉന്നയിക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള RSSന്റെ മുൻഗാമികള് ഇത്തരമൊരു ഹൈന്ദവ രാഷ്ട്രവാദത്തെ പറ്റി ഉള്ള ഒരു സങ്കല്പം അവർക്കുണ്ടായില്ലേ? അതൊന്ന് പറഞ്ഞാൽ കൊള്ളാം. ഒന്നാമത്തെ കാര്യം, ഇന്ത്യയിലെ ഹിന്ദു എന്നുള്ള വാക്ക് തന്നെ 1815 ശേഷമാണ് ഉപയോഗിക്കപ്പെടുന്നത്. അത് ആദ്യം ഉപയോഗിച്ചവരിൽ ഒരാള് ഹിന്ദു എന്നുള്ള വാക്കൊക്കെ ഉപയോഗിച്ച് ലേഖനങ്ങളൊക്കെ എഴുതിയ ഒരാളുടെ പേര് കാർൾ മാർക്സ് എന്നാണ്. പിന്നെ ഒരുപാട് ബ്രിട്ടീഷ് ലേഖകന്മാരൊക്കെയാണ് അത് എഴുതിയിട്ടുള്ളത്. അതിനു മുമ്പ് ഹിന്ദു എന്നുള്ള വാക്കില്ല ഉറപ്പായിട്ട്. പിന്നെ രാഷ്ട്രം എന്ന് പറയുന്നതിനെ കുറിച്ച് നാട്ടുരാജ്യങ്ങൾ എന്നുള്ള സങ്കല്പമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പം നമുക്കറിയാം, തിരുവിതാംകൂർ മഹാരാജാവും രാമായണം വായിക്കും, കൊച്ചി മഹാരാജാവും രാമായണം വായിക്കും, മലബാർ സാമൂതിരിയും രാമായണം വായിക്കും. രാമായണം വായിക്കും, അവരൊക്കെ രാമൻ കേമനാണെന്നൊക്കെ പറയുമെങ്കിലും അവർ തമ്മിൽ പരസ്പരം യുദ്ധം ചെയ്തിരുന്നു എന്നുള്ള കാര്യവും നമുക്ക് അറിയാം. ഈ നാട്ടുരാജ്യ സംസ്കാരത്തിൽ നിന്ന് ഇന്ത്യ ഇന്ത്യ ആയത് ബ്രിട്ടീഷുകാരെ കൊണ്ടാണ്. അവരുടെ റെയിൽവേ, അവരുടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, അവരുടെ പൊതുവായ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതിൻ്റെയൊക്കെ ഒരു റിഫ്ലക്ഷൻ ആയിട്ടാണ് നമ്മളൊരു രാജ്യമാണെന്നുള്ള ബോധം തന്നെ ഉണ്ടായത്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ട വീര്യമാണ് ഇന്ത്യൻ നാഷണലിസം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതിനുശേഷമാണ് ഈ മുസ്ലിം ലീഗ് ആദ്യം ഉണ്ടായി, അതിനുശേഷമാണ് ഹിന്ദു മഹാസഭ രൂപീകൃതമാവുന്നത്, അതിൻ്റെ ദാർശനിക ആചാര്യ സ്ഥാനത്ത് VD സവർക്കർ പ്രതിഷ്ഠിക്കപ്പെടുന്നത്. അതിനെ തകർക്കാൻ കാരണം നെഹ്റുവും ഗാന്ധിയും അബ്ദുൽ കലാം ആസാദും ഒക്കെ ആയിരുന്നു. പക്ഷെ അതിനെ രൂപപ്പെടുത്താൻ കാരണം മുഹമ്മദ് അലി ജിന്നയുടെ വാദങ്ങളായിരുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകാൻ സമയമില്ല. കോൺഗ്രസ് തകർന്നപ്പോഴാണ് കോൺഗ്രസിന്റെ അഥവാ കോൺഗ്രസ് എന്ന് പറയുന്ന ചക്രമാവിനെ തിന്നുകൊണ്ട് വളർന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇത്തിക്കണ്ണി പച്ചപ്പാണ് BJP രാഷ്ട്രീയം, ഹിന്ദുത്വ രാഷ്ട്രീയം. ഇത് ഞാൻ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നതാണ്, ഒന്നുമല്ല. ഈ നമ്മളൊക്കെ വിളിക്കുന്നത് ഹിന്ദു മതത്തെ ആണോ സ്വാമിജി മഹർഷി മതം എന്ന് അഭിസംബോധന ചെയ്യുന്നത് എന്നായിരുന്നു ചോദ്യം എഴുതി വെച്ചിരുന്നത്. അപ്പോ ഹിന്ദുമതം ഒഴിവാക്കി അത് മഹർഷി മതം ആക്കാനുള്ള കാരണം എന്താന്ന് അറിഞ്ഞാൽ കൊള്ളാം. അത് രണ്ടിന്റെയും പേര് വേദങ്ങളിലുണ്ടോ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നേ വേദത്തിലുള്ളോ, എന്തുകൊണ്ടാണ് അങ്ങനെ ആക്കിയെടുക്കുന്ന അറിഞ്ഞാൽ കൊള്ളാം. ഞാൻ എന്റെ അവതരണത്തിൽ തന്നെ കൃത്യമായി പറഞ്ഞു, ഹിന്ദു എന്നുള്ള വാക്ക് ഇന്ത്യയുടെ ഒരു പ്രാമാണിക പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയിൽ പോലും ഇല്ല എന്ന് പറഞ്ഞു. പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയിൽ പോലും ഇല്ലാത്ത ഒരു വിദേശ പദം കൊണ്ട് എന്റെ സംസ്കാരം വിശേഷിപ്പിക്കപ്പെടുന്നതിൽ എനിക്ക് താല്പര്യമില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ഹിന്ദുമതം എന്ന് ഉപയോഗിക്കാൻ തൽപരനല്ല. മാത്രമല്ല, VD സവർക്കർ ഹിന്ദുവാണ്, വിശ്വഭദ്രാനന്ദ ശക്തിബോധിയും ഹിന്ദുവാണ് എന്ന് പറയുന്നതിൽ വലിയ അഭിമാനക്ഷതം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ മഹർഷി മതസ്ഥനാണ് എന്നറിയപ്പെടാനേ ആഗ്രഹിക്കുന്നുള്ളൂ, ഹിന്ദു മതസ്ഥനാണ് എന്നറിയപ്പെടുന്നതിൽ ലജ്ജയുണ്ട്. അതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. മഹർഷി എന്ന പദം വേദങ്ങളിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഈശ്വരനെ പോലും മഹർഷിയായിട്ട് കണ്ടിട്ടുണ്ട്. ശ്വേതോപനിഷത്തിലൊക്കെ ഒരുപാട് സൂചനകൾ അതുണ്ട്. ഞാൻ ശ്ലോകം ഉദ്ധരിക്കാത്തതും അർത്ഥം പറയാത്തതും സമയം പോവും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. നമസ്കാരം.
പ്രിയപ്പെട്ടവരെ മറ്റു ചോദ്യങ്ങളില്ല എന്ന് കരുതുന്നു. വേറെ നിരീക്ഷണങ്ങളും ആരുടെ ഭാഗത്തുനിന്ന് വരുന്നത് കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് പതുക്കെ സെഷൻസിന്റെ സമ്മിങ് അപ്പിലേക്ക് അവസാനത്തിലേക്ക് കടക്കാം. അപ്പോ ഇന്നത്തെ ഈ ഒരു സെഷന് ഈ ഒരു ചിന്തകൾക്ക് അധ്യക്ഷനാവാനുള്ള ഒരു അവസരം ലഭിച്ചതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. സ്വാമിജിയെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, സ്വാമിജി പറഞ്ഞതിൽ അത്രയും അപാരമായൊരു തുറവിയും വൈവിധ്യങ്ങളോടുള്ള ബഹുമാനവും സ്വാമിജി ഉടനീളം പുലർത്തിയിരുന്നു. അത് തീർച്ചയായും മഹർഷി മതത്തിന്റെ ആധാരശിലയായ തർക്ക ചിന്തകളോടും അതോടൊപ്പം തന്നെ വൈവിധ്യങ്ങളെ ബഹുമാനിക്കുന്നതിനോടുമുള്ള അതേ തുറവി, അതേ തുടർച്ച സ്വാമിജി പുലർത്തിയിരുന്നു. ഏറ്റവും അവസാനം സലീമുദ്ദീൻ സാറിനോടുള്ള മറുപടിയായിട്ട് സ്വാമിജി പറഞ്ഞ അത് ഒരു എന്തൊരു ആത്മബോധത്തോടു കൂടിയുള്ള ഒരു മറുപടിയായിരുന്നു. വി ഡി സവർക്കറും ഗാന്ധിജിയും ശക്തിബോധി സ്വാമിജിയും ശ്രീനാരായണ ഗുരുവും ശ്രീരാമകൃഷ്ണ പരമഹംസനും ഹിന്ദു എന്ന ഏക പദം കൊണ്ട് വിശേഷിപ്പിക്കപ്പെടുന്നത് അങ്ങേയറ്റം ലജ്ജാകരമാണ് എന്നത് വലിയൊരു ധീരമായൊരു പറച്ചിലാണ്. ഇങ്ങനെ പറയുമ്പോൾ ഫ്രാൻസിസ് അസീസി പുണ്യവാളനും ഈ സിജു കൊമ്പനും ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെടുന്നുണ്ടല്ലോ എന്നത് വല്ലാത്തൊരു ലജ്ജയോടുകൂടി ഞാനും വ്യക്തിനിഷ്ഠമായിട്ട് ഓർക്കുന്നു. അതൊരു എല്ലാ മതങ്ങളും അങ്ങനെ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ അജ്മൽ കസബും മുഹമ്മദ് നബിയും മുസ്ലിം എന്ന് തന്നെ വിളിക്കപ്പെടുന്നു. അതൊരു വല്ലാത്ത തുറവിയുള്ള ചിന്തയാണ്, വല്ലാതെ നമ്മളെ വെല്ലുവിളിക്കുന്ന ഒരു ചിന്തയാണ്. അപ്പൊ ഈ ചില നാമങ്ങളിലേക്ക് നമ്മൾ നമ്മളെ തന്നെ ഒതുക്കുമ്പോൾ ആ നാമങ്ങളുടെ അർത്ഥവ്യാപ്തികൾ നമ്മുടെ മുമ്പിൽ എപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. സ്വാമിജി പറഞ്ഞ് അവസാനിപ്പിച്ചത് പറഞ്ഞ് മുഴുവൻ പരത്തി വിശദീകരിച്ച് പറഞ്ഞതിനേക്കാളും ഗംഭീരമായ ഒരു ചിന്ത കൊണ്ടാണ്. വളരെ സന്തോഷം. അപ്പൊ ഇങ്ങനത്തെ ഒരു സെഷനിൽ പങ്കുചേരാൻ പറ്റിയതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. നമ്മളും അങ്ങനെ ബാക്കി എല്ലാവരും അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. തുടർ നടപടികൾക്കായിട്ട് ജിജി മേഡത്തിനെ സന്തോഷത്തോടുകൂടി ക്ഷണിക്കുന്നു. ജിജി അവിടെ ഉണ്ടോ? ആരാ നന്ദി പറയാനുള്ളത്? അസദ് പട്ടാമ്പി എന്ന് തോന്നുന്നു അല്ലേ? അതെ, അദ്ദേഹത്തിനെ വിളിച്ചോളൂ. സ്വാമിജി പ്രണാമം. ആ നമസ്കാരം. അധ്യക്ഷനും മറ്റെല്ലാവർക്കും നമസ്കാരം. കുറച്ച് വഴുകിയാണ് ഞാൻ എത്തിച്ചേർന്നത്, എന്നാലും സ്വാമിജിയുടെ ഈ മഹർഷി മതം അത് ആദ്യമായിട്ട് കേൾക്കുകയാണ്. വളരെ രസം തോന്നി. പിന്നെ ഞാൻ വന്നപ്പോൾ സ്വാമിജി പറഞ്ഞത് ദൈവത്തിൻ്റെ ഇച്ഛ, ദൈവത്തിന് ഇച്ഛ തോന്നി തന്നെ അറിയാൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ സൃഷ്ടിയായെന്നുള്ളത് അങ്ങനെ തോന്നുന്നുണ്ട്. അത് സൂഫിസത്തിലും പറയുന്ന ഒരു ശ്ലോകമുണ്ട്, അതിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഞാനൊരു മറിഞ്ഞു നിൽക്കപ്പെട്ട നിധിയായിരുന്നു, ഞാൻ എന്നെ അറിയാൻ ആഗ്രഹിച്ചു എന്നുള്ളത്. പക്ഷെ അങ്ങനെയാണ് തുടങ്ങുന്നത്, അത് സ്വാമിജി ക്ലിയർ ആക്കി. പക്ഷെ അത് ആദ്യം ഞാൻ പങ്കെടുത്തില്ല എന്നുള്ള സങ്കടം തോന്നുന്നു, ചെറിയ തിരക്കിൽ പെട്ടു. പിന്നെ നമ്മുടെ സിജു സാറ്, അദ്ദേഹത്തിന്റെ കൊമ്പ് ഭയങ്കര വലിയൊരു കൊമ്പാണ്. കാരണം ആ ഫേസ്ബുക്കിലിട്ട ആ ഓരോ മരണവും ജീവിതത്തെ ഓർക്കാനും വിലയിരുത്താനുമുള്ള സമയമാണെന്ന്, സ്വന്തം മരണത്തിന്റെ നിറവും ഭാവവും ഭാഷയും എന്തായിരിക്കുമെന്ന് ചിന്തിക്കാനുള്ള സമയമാണെന്ന്, അത് വളരെ രസം തോന്നി. കാരണം ആപ്പാടെ ഒരു ഭാവമുള്ള ഒരു ദുഃഖഭാവം മാത്രമുള്ള മരണത്തിന് എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അതിന് വർണ്ണമുണ്ട് ഭാഷയുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞപ്പോൾ വളരെ ഇത് തോന്നി. ഭയങ്കര ചിന്താ വിഷയ ചിന്തിക്കേണ്ട വിഷയമായിരുന്നു അത്. പിന്നെ ഞാൻ ഈ നന്ദി പ്രസംഗത്തിനൊക്കെ സാധാരണ ഒരുപാട് സമയം എടുക്കാറുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ സമയം എടുക്കുന്നില്ല. അപ്പോൾ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, അപ്പൊ ഞാൻ കാണുമ്പോ നമ്മുടെ കൃഷ്ണദാസ് സാറ്, ബദരി സാറ്, പിന്നെ ജിജി, പിന്നെ വീരാംകുഞ്ഞ്, നജീബ് സാബ്, നമ്മുടെ കൃഷ്ണദാസ് സാറ്, അങ്ങനെ എല്ലാവരും അറിയുന്ന പേരുകളും ഇതിൽ കണ്ട എല്ലാവർക്കും ഞാൻ ഈ പ്രബുദ്ധ പൗര മുന്നണിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. പ്രബുദ്ധ പൗര മാനവ മുന്നണി. ആ പ്രബുദ്ധ പൗര മാനവ മുന്നണി.
മാനവത കളഞ്ഞിട്ടുള്ള പൗരത്വം നമുക്കില്ല, പൗരത്വം കളഞ്ഞിട്ടുള്ള മാനവികതയും ഇല്ല. അതെ, മാനവികതയെ പറ്റിയാണ് ഇതേവരെ ചർച്ച. മാനവികത എല്ലാവർക്കും ഇന്നത്തെ ഇതില് ഈ സമയത്തിന് എല്ലാവരും കഷ്ടപ്പെട്ട് ഇതിൽ കേൾക്കാൻ ആഗ്രഹിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത്രക്കോരെ സ്വാമി. ഓ മതി മതി, ആദ്യമായിട്ടാണ് ജീവിതത്തില്. അതെ, പങ്കെടുക്കില്ല എന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് തോന്നുന്നു, സ്വാമിജിന്റെ നിർബന്ധ പ്രകാരം. നമസ്കാരം എല്ലാവർക്കും. നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. എല്ലാവരുടെയും അനുവാദത്തോടെ എല്ലാവർക്കും നല്ല രാത്രി. നമസ്കാരം. സന്തോഷകരമായ നല്ല രാത്രി.